എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഞാൻ ഇന്നിവിടെ ആലപിക്കാൻ പോകുന്ന കവിത ആരും പൂർണ്ണരല്ല. ഞാൻ അതിമാന്യനെന്ന ഭാവത്തെ നടിക്കാതെ ലോകസേവനം ചെയ്ത് മാന്യനായി ജീവിക്കുവിൻ. ഞാൻ അതിമാന്യനെന്ന ഭാവത്തെ നടിക്കാതെ ലോകസേവനം ചെയ്ത് മാന്യനായി ജീവിക്കുവിൻ. നമുക്കങ്ങുപരിയായി വിളങ്ങുന്നൊരു ശക്തി, നമുക്കങ്ങുപരിയായി വിളങ്ങുന്നൊരു ശക്തി പാലിലെ ഘൃതം പോലെ മറഞ്ഞങ്ങിരിക്കുന്നു. പുല്ലിലും പുഴുവിലും നിറഞ്ഞു വിളങ്ങുന്നീ ചൈതന്യം ഒരേ വസ്തുവിൻ്റേതാം പ്രതിബിംബം. പുല്ലിലും പുഴുവിലും നിറഞ്ഞു വിളങ്ങുന്നീ ചൈതന്യം ഒരേ വസ്തുവിൻ്റേതാം പ്രതിബിംബം. നരനും ലോകത്തിലെ സകല സൃഷ്ടികളും മുറതെറ്റാതെ കർമ്മോത്സുകരായിരിക്കുന്നു. കർമ്മങ്ങൾ അനുഷ്ഠിക്കും കർമ്മികൾ സദാകാലം കർമ്മത്തിൻ ഫലമോർത്ത് ഖേദിച്ചു വാണിടുന്നു. സൃഷ്ടിയിൽ ക്ഷതം പറ്റുമെന്നോർത്ത് ബ്രഹ്മദേവൻ അസ്വസ്ഥ ചിത്തനായി നാളുകൾ നീക്കിയിടുന്നു. സംഹാരമൂർത്തി ശിവൻ സംഹാരക്രിയകളിൽ സമ്പൂർണനല്ലെന്നോർത്ത് ക്ലേശത്തോടിരിക്കുന്നു. ഈ പ്രപഞ്ചത്തെ ചുറ്റിക്കറങ്ങും പ്രഭാകരൻ ചുറ്റുന്ന കർമ്മമോർത്ത് നെടുവീർപ്പിട്ടിടുന്നു. വിഷയാസക്തരായ രാഗികൾ ക്ഷണികമാം സുഖത്തെ പ്രാപിക്കുവാൻ വെമ്പൽ പൂണ്ടുഴലുന്നു. എന്നതുപോലെ മർത്യമാനസം വികലമായി സ്വസ്ഥത വിട്ട മൃഗതൃഷ്ണ പോൽ ഭ്രമിക്കുന്നു. വിദ്വാനും അവിദ്വാനും ഒരുപോൽ സംശയത്തിൽ ബദ്ധനായി സംസാരത്തിൽ മധ്യത്തിൽ പതിക്കുന്നു. ധർമ്മവും അധർമ്മവും വേർതിരിച്ചറിഞ്ഞിട്ട് കർമ്മങ്ങൾ ചെയ്തിടുകിൽ സുഖത്തെ പ്രാപിച്ചിടാം. ധർമ്മവും അധർമ്മവും വേർതിരിച്ചറിഞ്ഞിട്ട് കർമ്മങ്ങൾ ചെയ്തിടുകിൽ സുഖത്തെ പ്രാപിച്ചിടാം. ധർമ്മവും അധർമ്മവും വേർതിരിച്ചറിഞ്ഞിട്ട് കർമ്മങ്ങൾ ചെയ്തിടുകിൽ സുഖത്തെ പ്രാപിച്ചിടാം. നമസ്കാരം.